പ്രിയപ്പെട്ട പനക്കലച്ചന്, എൻ്റെ പേര് ഷഹാന. എനിക്ക് 26 വയസ്സുണ്ട്. നിലവിൽ ഞാനൊരു മുസ്ലിമാണെങ്കിലും എൻ്റെ ജനനം മുതൽ ഏകദേശം 24 വയസ്സുവരെ ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച ചതി വളരെ ആത്മാർത്ഥതയോടെ അച്ഛനുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കോളേജ് പഠനകാലം, കോളേജിൽ പോകുന്ന സമയങ്ങളിൽ ബസ്സിൽ വെച്ച് കണ്ടക്ടറുമായി തുടങ്ങിവെച്ച കാഷ്വൽ ടോക്ക് ഒരു ഫ്രണ്ട്ഷിപ്പായി മാറി. ഒരു ദിവസം ഞങ്ങൾ പരസ്പരം മൊബൈൽ നമ്പറുകൾ കൈമാറി. ആദ്യമൊക്കെ അയാൾ ഒരു ക്രിസ്ത്യാനിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. നാളുകൾ മുമ്പോട്ട് പോയി. ഫ്രണ്ട്ഷിപ്പ് പതിയെ പതിയെ ഒരു പ്രണയത്തിലേക്ക് വഴിമാറി. ഒരിക്കൽ ഒരു ദിവസം ഇയാൾ താനൊരു മുസ്ലിം യുവാവാണ് എന്ന സത്യം എന്നോട് തുറന്നു പറഞ്ഞു. ആദ്യം അല്പം വിഷമം തോന്നിയെങ്കിലും പ്രണയത്തിൻ്റെ ലഹരിയിൽ അതൊരു വിഷമമോ വിഷയമോ അല്ല എന്ന തിരിച്ചറിവിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. ഒടുക്കം വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം എതിർത്തുകൊണ്ട് ഞങ്ങൾ വിവാഹിതരായി. വിവാഹം കഴിഞ്ഞു. അങ്ങനെ 7 ദിവസങ്ങൾക്ക് ശേഷം കോഴിക്കോട് ബീച്ചിലേക്ക് ഒരു വിനോദയാത്ര പോകാമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെയും കൂട്ടി പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടത് ബീച്ചിലേക്കാണെങ്കിലും ഞങ്ങൾ ചെന്നെത്തിയത് ഒരു മത പരിവർത്തന കേന്ദ്രത്തിലായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഭർത്താവ് നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് ഞാനെല്ലാം ചെയ്തു. ശേഷം 30 ദിവസം കഴിഞ്ഞ് ഞാൻ നിന്നെ ഇവിടെ നിന്ന് കൂട്ടി തിരികെ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് വാക്ക് തന്നുകൊണ്ട് അദ്ദേഹം മാത്രം നാട്ടിലേക്ക് മടങ്ങി. ദിവസങ്ങളും ആഴ്ചകളും കടന്നു പോകാൻ തുടങ്ങി. അങ്ങനെ ഷീബ എന്ന ഞാൻ പതിയെ ഷഹാനയിലേക്ക് മാറി തുടങ്ങി. നീണ്ട 30 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അവിടെ വെച്ച് ഒരു മുസ്ലിം പെൺകുട്ടിയായി മാറി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഭർത്താവ് തിരികെ എത്തി വീട്ടിലേക്ക് മടക്കി കൊണ്ടുപോയി. അധികം നാൾ മുൻപോട്ട് പോയില്ല, പൊട്ടിത്തെറികൾ തുടങ്ങി. വഴക്കുകളായി. ആ വഴക്ക് പിന്നീട് അങ്ങോട്ട് പതിവായി. ഒടുക്കം ഞങ്ങൾ പരസ്പരം വേർപിരിഞ്ഞു. ജീവിക്കാൻ ഒരു വഴിയും ഇല്ലാത്തതിനാലും മുൻപോട്ടുള്ള ജീവിതത്തെ ഓർത്ത് പേടിച്ചു പോയതുകൊണ്ടും ഞാൻ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെയൊരു മകളില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഞാനിനി എന്തു ചെയ്യും അച്ഛ? നമ്മളിപ്പോൾ വായിച്ചു കേട്ട ഈ ലെറ്റർ ഒത്തിരി പേർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനും അതുപോലെ തന്നെ ചിലർ ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് വീഴാതിരിക്കുവാനും വളരെ ഉപകരിക്കുന്ന ഒരു ലെറ്ററാണിത്. ഞാനിനി എന്ത് ചെയ്യണമെന്ന ഷാഹിനയുടെ ചോദ്യത്തെക്കാൾ ഉപരിയായി സമാന തകർച്ചയിലേക്ക് വീഴാതിരിക്കുവാൻ പലർക്കും ഒരു സഹായമരുളുന്ന വിധത്തിൽ നമുക്ക് വെളിച്ചം തരുന്ന പലതും ഈ എഴുത്തിൽ കണ്ടെത്താൻ കഴിയും. അതിൽ ഒന്നാമതായിട്ട് പറയുവാനുള്ളത്, ഈ ഷാഹിന അവള് ഒരു ബസ് കണ്ടക്ടറുമായി സംസാരിക്കാൻ തുടങ്ങി. ആ ബസ് കണ്ടക്ടറുമായിട്ട് അവൾ വർത്തമാനം പറയുമ്പോൾ ഈ ലെറ്ററിൽ പറഞ്ഞിരിക്കുകയാണ്, അവനൊരു ക്രിസ്ത്യാനി ആണെന്നാണ് ഇവൾ ഊഹിച്ചത്. അതുപോലെ അവൻ ക്രിസ്ത്യാനിയാണെന്ന് അവളോട് പറയുകയും ചെയ്തു എന്ന്. അപ്പോൾ ഇവിടെ തന്നെ പ്രത്യേകമായി നമ്മൾ അറിയേണ്ടത്, ഇവളുടെ ഉള്ളിൽ അവനെ പറ്റുമെങ്കിൽ വിവാഹം കഴിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇവൾ സംഭാഷണമെല്ലാം തുടങ്ങി വെച്ചത്. അതായത് സംഭാഷണം തുടങ്ങുമ്പോൾ തന്നെ അവരൊരുമിച്ച് ജീവിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയും കൂടിയുണ്ട്. പിന്നെ അവൾ ഒരു വിവാഹ ജീവിതം പിന്നെ തൻ്റെ ഭർത്താവായി അവനെ സ്വീകരിക്കണമെന്ന ഒരാഗ്രഹം തീർച്ചയായിട്ടും അവളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവൾ ആ രീതിയിൽ അവനുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് തുടങ്ങുന്നതും സംസാരിക്കുന്നതും. ഇവള് അബദ്ധമെല്ലാം പറ്റിക്കഴിഞ്ഞ ശേഷം ഇവിടെ പറയുന്നത്, അവനൊരു ക്രിസ്ത്യാനിയാണെന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടാണ്
ഞാൻ സംസാരിക്കാൻ തുടങ്ങിയതെന്നും അവൻ ക്രിസ്ത്യാനിയാണെന്ന് അവൻ അവളോട് പറഞ്ഞു എന്നും അങ്ങനെ ഞാൻ വിശ്വസിച്ചു പോയെന്നും ചതിക്കപ്പെട്ടു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുന്നതുകൊണ്ട് അവൾ അവളുടെ ഉത്തരവാദിത്വവും അവൾക്ക് അവളുടെ ഭാഗത്ത് വന്ന തെറ്റിനെയും അവൾ ഈ ലെറ്ററിൽ അംഗീകരിക്കുന്നില്ല. അവൾ കുറ്റപ്പെടുത്തുന്നത് അവനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയുടെ വെളിച്ചം ഉണ്ടാകുകയില്ല. അതാണ് ഷാഹിനോട് പറയാനുള്ള ഒന്നാമത്തെ കാര്യം. അവൾ ആദ്യം അവളുടെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റ് അംഗീകരിക്കണമെന്ന്. അതെ. ഇത് അതിന് പകരം ഇവള് അവളുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന്. അതെ. അപ്പോൾ പിന്നെ രണ്ടാമതായിട്ട് വിവാഹ ജീവിതത്തിന് ആവശ്യമായ ചില ഘടകങ്ങളുണ്ട്. കാരണം എക്കാലവും വ്യക്തികളെ തമ്മിൽ ചേർത്ത് നിർത്തുന്നതാണ് ദൈവവിശ്വാസം. അപ്പോൾ ഇവിടെ ഇവള് ക്രിസ്ത്യാനിയാണ്, അവനൊരു മുസ്ലിമാണ്. അത് പരിഹരിക്കാൻ വേണ്ടി അവൻ അവളെ കൊണ്ടുപോയി ഇസ്ലാം മതത്തിൽ ചേർക്കുന്ന സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കി അവിടെ പരിശീലിപ്പിച്ച് അങ്ങനെ ഷീബയെ ഷാഹിനിയാക്കി മാറ്റി. ഇതൊക്കെ ചെയ്യുമ്പോഴും ഇവളൊരു അന്ധതയിലാണ്. ഇവൾ പ്രണയത്തിൻ്റെ ലഹരിയിൽ കഴിയുകയാണ്. അതുകൊണ്ട് മതം മാറ്റിയാലും ഇനി അവൻ വലിയൊരു നുണ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞു, പിന്നീട് മുസ്ലിമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ വലിയ നുണയൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ എന്നോട് ആത്മാർത്ഥമായി ഹൃദയം തുറക്കുന്നില്ലല്ലോ, സത്യം എന്നോട് തുറന്നു പറയാൻ ഇവൻ മടി കാണിക്കുന്നല്ലോ എന്നുള്ള ഡൗട്ടൊന്നും ഇവൾക്കില്ല. ചതിക്കുകയാണെന്നുള്ള ഒരു പ്രതീക്ഷയില്ല അന്ന്. എന്ന് പറഞ്ഞാൽ പറയുന്നത് ഔട്ട്റൈറ്റായിട്ട് നുണയാണ്. ആ നുണ പറഞ്ഞു എന്ന് മനസ്സിലായിട്ട് കൂടി അവൾ അവനെ പിന്തുടരുകയാണെന്നല്ലേ. അതെ. അപ്പോൾ തന്നോട് ഇങ്ങനെ നുണ പറഞ്ഞ സ്ത്രീക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് അവൻ നുണ കേൾപ്പിക്കുന്നത്. അവൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു. അവസാനം പ്രണയത്തിൻ്റെ പിന്നെ അവൾക്ക് പിന്തിരിയാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവൻ മുസ്ലിമാണെന്ന് പറയുന്നു. അപ്പം തന്നെ മനസ്സിലാക്കണമല്ലോ, ഇവന് നുണയാണല്ലോ, എന്നെ വഞ്ചിക്കുകയാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞ് പിന്തിരിയേണ്ടതായൊരു സമയമായിരുന്നു അത്. പക്ഷേ അവൻ ആ മുസ്ലിമാണെന്ന് വെളിപ്പെടുത്തുന്നത് അവൾക്ക് പിരിയാൻ സാധിക്കാത്ത വണ്ണം ഒരു ബന്ധമുണ്ടായ സന്ദർഭത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവൻ പറയുമല്ലോ. അപ്പോൾ അതൊക്കെ വലിയൊരു വഞ്ചനയുടെ ചിത്രമാണ്. പക്ഷേ ദൈവം അവൾക്ക് വേണ്ട വിധത്തിലുള്ള വെളിപ്പെടുത്തൽ കൊടുത്തു. കാരണം ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞവൻ അവസാനം വിവാഹത്തിന് മുമ്പ് തന്നെ മുസ്ലിമാണെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴെങ്കിലും അവൾ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി എങ്കിലും പിന്തിരിയേണ്ടതായിരുന്നു. അവൾ പിന്തിരിഞ്ഞില്ല. എന്നിട്ടോ അവൾ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയി താമസിച്ച് അവരുടെ പരിശീലനങ്ങളെല്ലാം സ്വീകരിച്ച് അവൾ ഇസ്ലാം മതം സ്വീകരിച്ച് അങ്ങനെ അവൾ അവൻ്റെ ഭാര്യയായി മാറുകയാണ്. ഇവിടെ ഇവൾ മനസ്സിലാക്കേണ്ടത് ഒരു കുടുംബജീവിതത്തിൽ എപ്പോഴും നമ്മുടെ കുടുംബജീവിതത്തിന് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചില മാതൃകകളുണ്ട്. ആ മാതൃക അവരവരുടെ കുടുംബ സാഹചര്യത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ് ആ മാതൃക. അപ്പോൾ ഇവളെ ആർജിച്ചു വന്നിരുന്ന ഇവളുടെ ക്രിസ്തീയ കുടുംബം, അവളുടെ അപ്പൻ, അവളുടെ അമ്മ, അവരുടെ റിലേഷൻഷിപ്പ്, ഇതൊക്കെ അവളുടെ മനസ്സിൻ്റെ അബോധ തലത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇവൾ കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ ആ മാതൃകയാണ് മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് പൊങ്ങി വരിക. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവൾക്കവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രധാനമായും അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, ഒരു വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്ക് സഹായമായി തീരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ഇവിടെ അതും കിട്ടുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ഒന്നും ലഭിക്കാത്ത വണ്ണമുള്ള ഒരു അവസ്ഥയിലേക്കാണ് അവൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഞാൻ രണ്ട് കൊറിയന്തിയർ 6-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങൾ ഈ അവസരത്തിൽ ഇത്തരം ബന്ധങ്ങളിലേക്ക് നടന്നടുക്കുന്ന സർവരും വായിച്ചിരിക്കേണ്ടതാണ്. നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടിച്ചേരരുത്. 2 കൊരിന്ത്യർ 6:14 നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്ത് കൂട്ടുകെട്ടാണുള്ളത്? ക്രിസ്തുവിന് ബലിയാലുമായി എന്ത് യോജിപ്പാണുള്ളത്? വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്താണ് പൊതുവിലുള്ളത്? ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. എന്തെന്നാൽ ദൈവം അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവരുടെ ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവുമായിരിക്കും. ആകയാൽ നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിന്ന് വേർപിരിയുകയും ചെയ്യുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും നിങ്ങൾ തൊടുകയും അരുത്, അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് പുത്രന്മാരും പുത്രികളുമായിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇതുപോലെ മതം മാറി അന്യമതത്തിൽപ്പെട്ട വ്യക്തികളെ ജീവിത പങ്കാളിയായി സ്വീകരിക്കാൻ പോകുന്ന വ്യക്തികൾ ഭക്തിപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം വായിക്കേണ്ടതായ ബൈബിൾ ഭാഗമാണ് 2 കൊരിന്ത്യർ 6:14-17 വാക്യങ്ങൾ. കാരണം കുടുംബജീവിതം വിജയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ക്രമ ആവശ്യമാണ്. വെറും മാനുഷിക ശക്തി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നയങ്ങൾ കൊണ്ടോ സൂത്രം കൊണ്ടോ മറ്റേതെങ്കിലും ചില സമീപനങ്ങൾ കൊണ്ടോ ഈ ജീവിതത്തെ വിജയിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഇനി ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത, ഇവൾ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ടത്, അവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടത്. ഇവരെ രണ്ടുപേരുടെയും വിവാഹ സങ്കല്പത്തിൻ്റെ അകത്ത് മാറ്റമുണ്ട്. ഒന്ന്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു സ്ത്രീയെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു. ഏതാനും നാളുകൾ കഴിയുമ്പോൾ അയാൾക്ക് തോന്നുകയാണ്, ഇവൾ എനിക്ക് പറ്റിയ ആളല്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ട വിധത്തിലുള്ള സന്തോഷമൊന്നും കിട്ടുന്നില്ല. അയാൾക്ക് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് അവളെ മൊഴി ചൊല്ലി പറഞ്ഞുവിടാനുള്ള സാധ്യതകൾ, അതിനുള്ള എല്ലാ നിയമപരമായ അംഗീകാരവും മതപരമായ അംഗീകാരവും ആ മതത്തിലുണ്ട്. അതായത് ഭാര്യയെ വേണ്ടാന്നുണ്ടെങ്കിൽ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് മതവും നിയമവും അവരുടെ സമൂഹവും സംസ്കാരവും അനുവദിക്കുന്നു. എന്നാൽ നമുക്കങ്ങനെ ഇല്ല എന്നല്ല, ക്രിസ്ത്യൻ സമുദായത്തിൽ അങ്ങനെയില്ല. കാരണം അത് വിവാഹത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു, അവന് അത്ര വലിയ ഒരു ദൈവത്തോട് ആലോചന ചോദിക്കേണ്ടതോ അല്ലെങ്കിൽ ആശങ്കപ്പെടാനോ ഒന്നുമില്ല. കാരണം നാളെ അവനെ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അവളെ ഉപേക്ഷിച്ച് വേറെ ആളെ എടുക്കുക. അതുകൊണ്ട് അവനിതൊരു ഒരു മഹാസംഭവമല്ല. പക്ഷേ ഇവളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്, ഇവള് വിവാഹ ജീവിതത്തെ കാണുന്നത് അവൾ മറ്റൊരു പശ്ചാത്തലത്തിൽ മറ്റൊരു സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ഒരു ക്രിസ്ത്യൻ കണ്ണിയെക്കൂടെയാണ് ഇവള് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതും പിന്നെ അവൻ പറയുന്നതിന് മുഴുവനും അവൾ വഴങ്ങാൻ തുടങ്ങിയത്. പക്ഷേ അവൾ ആദ്യത്തെ വഴക്കത്തിലൂടെ അവൾ ചെയ്തത് ദൈവത്തിന് ലഭിക്കേണ്ടതായ കൃപാവരം മുഴുവനും അവളിലേക്ക് കടന്നു വരുന്ന ആ ചാനൽ അവൾ കട്ട് ചെയ്തു. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വിശ്വാസം അവൾ ഉപേക്ഷിച്ച് അവൾ പോയി അങ്ങോട്ട് മാറി. ഇതെല്ലാം അവൾ ചെയ്തത്
അവനോടുള്ള സ്നേഹത്തെ പ്രതി പരസ്യമായി ആ സ്നേഹം പ്രകാശിപ്പിച്ചതാണ്. അതായത് അവൻ പറയുന്നതെല്ലാം അവൾ അന്ധമായി അനുസരിക്കുന്നു, മതം മാറാൻ പറയുന്നു മതം മാറുന്നു, മാതാക്കന്മാരെ ഉപേക്ഷിക്കാൻ പറയുന്നു അത് ഉപേക്ഷിക്കുന്നു, ഇതെല്ലാം അവൾ ചെയ്തു കൊടുത്തു. അവൾ ഇതെല്ലാം ചെയ്തു കൊടുക്കുമ്പോഴും അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം സ്വാഭാവികമായും മാനുഷിക തലത്തിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് വർദ്ധിച്ചു വരുന്തോറും ഇങ്ങോട്ട് കിട്ടാനുള്ള ആഗ്രഹവും സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സ്ത്രീയായി ആ കുടുംബത്തിൽ മാറിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നതൊക്കെ ഉപേക്ഷിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഞാനൊരു ചെറിയ കാര്യം പറയുമ്പോഴേക്കും ഉപേക്ഷിച്ച. അപ്പോൾ വളരെ നിസ്സാര കാര്യം മതി അവിടെ വഴക്കുണ്ടാകാനായിട്ട്. അങ്ങനെ വഴക്കുണ്ടാകുമ്പോൾ അവൾ വിചാരിക്കുന്നത് ഞാൻ ഇത്രയൊക്കെല്ലാം ചെയ്തു കൊടുത്തത് കൊണ്ട് അവൻ പിടിച്ച് നിന്ന് ഇവളെ താങ്ങി ചേർത്ത് നിർത്തും എന്നാണ് ഇവൾ വിചാരിച്ചത്. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അവന് സാധ്യത കിടക്കുകയാണ്, ഓ ഇവളങ്ങനെ വഴക്കണേ പൊക്കോട്ടെ, കാരണം അവരുടെ മതം അതിനനുവദിക്കുന്നുണ്ട്, വേറൊരാളെ എനിക്ക് പിന്നെ സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവനങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ തിരുത്താൻ വേണ്ടിയിട്ടോ ഉള്ള യാതൊരു ശ്രമവും അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയില്ല. അങ്ങനെ ഒരു ശ്രമം നടത്തേണ്ടതായ ആവശ്യകത അവന് ഇല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും മനസ്സിലാക്കേണ്ടത് വിവാഹ ജീവിതം മരണം വരെയുള്ള ബന്ധമാണെന്ന് പഠിപ്പിക്കുകയും ആ വിവാഹബന്ധം എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള കൃപാവരം വിവാഹമെന്ന കൂതാശയിലൂടെ പകരുകയും ചെയ്യുന്നതാണ് ക്രിസ്ത്യൻ വിവാഹം. അതിനപ്പുറത്ത് ഒരു മുസ്ലിം വിവാഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹം ഇതാ അങ്ങനെ മരണം വരെ നിൽക്കണമെന്നില്ല. പുരുഷന് എപ്പോഴാണോ അവളെ വേണ്ട എന്ന് തോന്നുന്നത് ആ സന്ദർഭത്തിൽ തന്നെ വളരെ പെട്ടെന്ന് മുടി ചൊല്ലി വിടാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിന് നിയമമെല്ലാം ഉള്ളതുകൊണ്ടാണ് അത് കുറച്ചും കൂടെ കോടതിയിലേക്ക് നീങ്ങേണ്ടതായിട്ട് വരുന്നത്. ആമോസ് പ്രവാചക പുസ്തകം 3:3 ഒരു വാക്യം കിടപ്പുണ്ട്, അതിങ്ങനെയാണ്, ആലോചിച്ചുറയ്ക്കാതെ രണ്ട് പേർ ഒരുമിച്ച് യാത്ര തിരിക്കുമോ? ആലോചിച്ചുറയ്ക്കാതെ, അതെ, ആലോചിച്ച് ഉറയ്ക്കാതെ രണ്ട് പേർ ഒരുമിച്ച് യാത്ര തിരിക്കുമോ? ഇതാണ് പ്രവാചകൻ ചോദിക്കുന്നത്. വിവാഹ ജീവിതം ഒരു യാത്ര തന്നെയാണ്, ഒരുമിച്ചുള്ളൊരു യാത്രയാണ്. ആ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങുമ്പോൾ ഒന്ന് ആലോചിച്ചുറയ്ക്കേണ്ടതായിട്ടുണ്ടല്ലോ, ഇവിടെ എന്ത് കൺസെൻട്രേഷനും ഒന്നുമില്ല, ഇത് വെറും ഇവിടെ വെറും പ്രണയം മാത്രം. അതായത് ശാരീരികമായ ഒരു അഭിനിവേശം ഒരു ബന്ധത്തിലേക്ക് നയിക്കുകയാണ്. അതെ, അപ്പം ശാരീരികമായ അഭിനിവേശം ഇല്ലാതാകുമ്പോൾ ബന്ധം അതോടുകൂടി ഇല്ലാതാകുമെന്ന്. അതെ, അപ്പോൾ ആദ്യം ഉണ്ടാകേണ്ടത് ഇവർ തമ്മിലുള്ള സംഭാഷണവും പിന്നെ അങ്ങനെയുള്ള പരസ്പരമുള്ള പിന്നെ എന്താണ് കൂടുതൽ കൂടുതൽ സ്വയം തന്നെ തന്നെ മനസ്സിലാക്കി വെളിപ്പെടുത്തി കൊടുത്തും അങ്ങനെ പരസ്പരമുള്ള അറിവിലേക്കാണ് അവർ വരേണ്ടത്. ആ അറിവാണ് അവരെ ഭാര്യ ഭർത്താക്കന്മാരായി തീരുവാനുള്ള തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനമെടുത്ത ശേഷമാണ് അവർ ശരിക്കുള്ള പ്രണയത്തിലേക്കും അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിലേക്കും വരേണ്ടത്. ഇവിടെ ഇങ്ങനെയുള്ള വിവാഹത്തിൽ വരുന്നത് നേരെ തിരിച്ചാണ്. അതായത് ആദ്യം ചിലർ പ്രണയത്തിലേക്ക് വന്ന് ശാരീരിക ബന്ധത്തിലേക്ക് വന്ന് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ അതുമല്ല സംഭവിച്ചിരിക്കുന്നതെന്നുള്ളതാണ് ഈ കത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വളരെ പെട്ടെന്ന് ശാരീരിക ബന്ധവും പിന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥയും അതുകൊണ്ട് എന്തെങ്കിലും ആകട്ടെ ബന്ധത്തിലായിപ്പോയല്ലോ എന്ന് വിചാരിച്ച് ആലോചനയില്ലാതെ മുന്നോട്ട് പോകുന്നു. പിന്നെ അപ്പോൾ അങ്ങനെ ഇവളുടെ ഭാഗത്തുനിന്ന് ഇവൾ കാണിക്കുന്ന ത്യാഗം കണ്ട് അവൻ്റെ മനസ്സ് ഉരുകും എന്നാണ് ഇവൾ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്തരം സംഭവങ്ങൾ ഇന്ന് വളരെ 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 കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. എൻ്റെ അടുക്കൽ വന്ന കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ചില ദമ്പതിമാരിൽ ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്
അവരിങ്ങനെ ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവുമായിട്ട് കണ്ടുമുട്ടി കഴിയുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഒരു രീതി വളരെ പെട്ടെന്ന് ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാക്കി ഇച്ചിരി നിർബന്ധിച്ചോ അല്ലാതെയോ ശാരീരിക ബന്ധത്തിലേർപ്പെടുക എന്നതാണ്. ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ തലച്ചോറിലേക്ക് വൻ ക്വാണ്ടിറ്റിയിൽ ഡോപാമിൻ എന്ന് പറയുന്ന പ്ലഷർ കെമിക്കലുകൾ കടന്നു വരും, റിലീസ് ചെയ്യപ്പെടുന്നതുകൊണ്ട് ഒരു അങ്ങനെ ഒരിക്കലും റിലീസ് ചെയ്താൽ തന്നെ ഒരു 7-8 മാസമെങ്കിലും ആ കെമിക്കൽ അവിടെ കിടക്കും, അസുഖത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഒരിക്കലും അവൾക്ക് ആ 8 മാസത്തിനുള്ളിൽ അവനെ പിരിയാനായിട്ട് ബുദ്ധിമുട്ട്, കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ട്, അവൻ്റെ സാന്നിധ്യം തന്നെ വീണ്ടും വീണ്ടും കാണണമെന്ന് അവൾക്ക് ആ പ്ലഷർ നൽകുന്ന അനുഭവമായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം കുട്ടികളെ വിട്ടുപോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ചെയ്യുന്നത് ഏറ്റവും വേഗത്തിൽ ശാരീരികമായി ബന്ധപ്പെടുക. അങ്ങനെ ബന്ധപ്പെട്ടവർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവളെങ്ങോട്ടും പോയില്ല, മൈക്ക് വെടിവെച്ച പോലെയാണെന്നത്. അതെ. അപ്പം പിന്നെ അവൻ വിളിക്കുമ്പോഴൊക്കെ അവൾക്ക് ആ പ്ലഷർ വീണ്ടും തലയിലേക്ക് ഇട്ട് കയറി വരും. അപ്പോൾ ഉടനെ ഓടിച്ചൊല്ലും. അപ്പോൾ എത്ര പേരൻസ് പിടിച്ചാലും നിൽക്കുകയില്ല. ഈ ഒരു ചതിവ് ഇന്ന് എല്ലായിടത്തും കാണുകയാണ്. ഈ കുട്ടിക്ക് എന്ത് ഉപദേശമാണ് അച്ഛന് നൽകാനുള്ളത്? നമ്മുടെ കർത്താവായ ഈശോ പറഞ്ഞിട്ടുണ്ട്, കർത്താവിന് ഇവളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട് എന്ന്. ആ പദ്ധതി ഇവൾക്ക് വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ ഇവൾ പശ്ചാത്തപിച്ച് ഇവൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്ന് ഇവളുടെ ഭാഗത്ത് വന്നു പോയ തെറ്റുകൾ ഇവളെ അംഗീകരിച്ച് ദൈവത്തോട് മാപ്പ് ചോദിക്കണം. അപ്പോൾ മുതൽ കർത്താവ് അവളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും.